ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിലവിൽ GSTയിൽ ഉണ്ടായിരുന്ന ഒരു എക്സംഷൻ വിത്ഡ്രോ ചെയ്തിട്ടുണ്ട്, അഥവാ എക്സംഷൻ ഒഴിവാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് ടാക്സബിൾ ആണ്. എന്താണെന്ന് നോക്കാം. നമ്മൾ ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ അഥവാ IRFC ഇന്ത്യൻ റെയിൽവേസിന് എന്ത് നൽകും? കോച്ചസ്, വേഗൺസ്, ലോക്കോസ് അഥവാ റോളിംഗ് സ്റ്റോക്ക് അസറ്റ്സ് എന്ന് വിളിക്കും. നമ്മൾ കോച്ചുകളില്ലേ, റെയിൽവേസിന്റെ കോച്ചസ് ഇല്ലേ, ഇത് പാട്ടത്തിന് കൊടുക്കും അഥവാ ലീസിന് കൊടുക്കും. ഈ സർവീസ് ടാക്സബിൾ ആയിരുന്നോ? മുമ്പ് ഇത് എക്സംപ്റ്റഡ് ആയിരുന്നു. 1/10/2021 വരെ ഇത് എക്സംപ്റ്റഡ് ആയിരുന്നു. ബട്ട് ഇപ്പോൾ ഇത് ടാക്സബിൾ ആണ്. 1/10/2021 മുതൽ ഈ എക്സംഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചേഞ്ച് വന്നതുകൊണ്ട് ഇത് മേ ബി നിങ്ങളുടെ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, സോ സിംപ്ലി മനസ്സിലാക്കുക, ലീസിംഗ് ഓഫ് rolling stock asset by Indian Railway Finance Corporation to Indian Railways is taxable now. Okay.